ജനഹൃദയങ്ങളിൽ വസിക്കുന്ന നേതാവ് ജീവിതം രാജ്യത്തിന് വേണ്ടി രാഷ്ട്രീയത്തിന് വേണ്ടി സമർപ്പിച്ച മനസ്സും ഉറക്കവും ഊണും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തെ അവതരിപ്പിച്ച 53 വർഷം 1970 മുതൽ MLA ആയ അപൂർവ നേതാവ് ജനങ്ങൾക്കിടയിൽ ജീവിച്ച് മരിച്ച നേതാവ് ജനങ്ങളെ ഇത്രമാത്രം സ്നേഹിച്ച വേറൊരു നേതാവുമില്ല നീതിമാൻ രാജ്യം ഭരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി നമ്മുടെ എല്ലാം എല്ലാമായ കുഞ്ഞുണ്ണിന് ആദരാഞ്ജലികൾ പക്ഷെ പിടികിട്ടാത്ത ചില എക്സ്ക്ലൂസീവ് കക്ഷികളുണ്ട്. ജീവിതത്തിലെ ഓരോ നിമിഷവും ജനങ്ങളുടെ ദുരിതമകറ്റുവാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. ട്രെയിനിലായിക്കോട്ടെ, കാറിലായിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, അർദ്ധരാത്രിയും ഉറങ്ങാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ കാണുവാൻ നന്ദി അർപ്പിക്കുവാൻ കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവ് മല്ലികാർജ്ജുന ഖാർഗെയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എത്തിയിരിക്കുന്നു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ കാണുവാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലുപരി ജനങ്ങൾ കൂട്ടമായി ഒഴുകിയെത്തുകയാണ് അദ്ദേഹത്തെ കാണുവാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ. സ്നേഹത്തോടെ ജനപ്രിയനെ കാണുവാൻ ജനങ്ങൾ ഓടി എത്തുകയാണ്. ഞാൻ മാപ്പ് ചോദിക്കുന്നു. സരിത വിഷയത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയ ലൈംഗിക ആരോപണം അടിസ്ഥാനരഹിതം എന്ന് മുൻ കൺസൾട്ടിംഗ് എഡിറ്റർ പറയുമ്പോൾ ദേശാഭിമാനി എന്ന പാർട്ടി പത്രത്തിൻ്റെ കൺസൾട്ടിംഗ് എഡിറ്റർ പറയുമ്പോൾ CPM നിങ്ങളാണ് അദ്ദേഹത്തെ രോഗിയാക്കിയതെന്ന് പറയേണ്ടി വരും. കാരണം ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ പകർച്ചവ്യാധിയല്ല, ജീവിതത്തിൽ അനുഭവിക്കുന്ന ടെൻഷനിൽ നിൽക്കുകയാണല്ലോ ക്യാൻസർ രൂപപ്പെടുന്നത്. അദ്ദേഹത്തെ ഇങ്ങനെ മുറിവേൽപ്പിച്ചത് എന്തിനായിരുന്നു? ഭരണ തുടർച്ച എന്ന അത്ഭുതം ഇല്ലാതാക്കുവാൻ വേണ്ടി നിങ്ങൾ പടച്ചുവിട്ട വ്യാജ നുണകൾ ഒരാളുടെ ജീവിതം ഇല്ലാതാക്കിയപ്പോൾ നിങ്ങൾ മാപ്പെങ്കിലും പറയുമല്ലോ. കേരള രാഷ്ട്രീയത്തിൽ 5 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ശ്രീ ജാക്സൺ തോട്ടിങ്ങൽ സംവിധാനവും ഫാദർ ജേസൺ പുറ്റനാൽ CMI ക്യാമറയെ നിർവഹിക്കുന്ന പുതുപ്പള്ളിയിലെ കുഞ്ഞുഞ്ഞ് എന്ന ഡോക്യുമെൻ്ററി ജഗതിയിലുള്ള ശ്രീ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ചിത്രീകരിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായി അവരറിയാതെ ക്യാമറയിൽ പകർത്തിയ ചില ദൃശ്യങ്ങളിലേക്ക്. ഒരു കുഞ്ഞും കേരളത്തിൻ്റെ കുഞ്ഞുഞ്ഞും തമ്മിലുള്ള ചില കുഞ്ഞു നിമിഷങ്ങളുടെ കുസൃതി കാഴ്ചകളിലേക്ക് സ്വാഗതം. തിരക്ക് മൂലം മക്കൾക്കായി മാറ്റിവെക്കുവാൻ സമയം കിട്ടുന്നില്ല എന്ന് പരാതിപ്പെടുന്ന ഒരു രക്ഷിതാവാണോ നിങ്ങളെങ്കിൽ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കൊരു പാഠപുസ്തകമാവണം.
നിങ്ങൾ ഏത് രാജ്യത്തെ രാജാവുമായിക്കോട്ടെ, നിങ്ങളുടെ കുട്ടികളുടെ മുമ്പിൽ നിങ്ങളുടെ അച്ഛനാണ്, മുത്തച്ഛനാണ്. മുതിർന്നവരുടെ കരുതലും സ്നേഹവും കൊഞ്ചിലുമൊക്കെ അവരെത്രമാത്രമാണ് ആസ്വദിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ വരവും കാത്ത് അവർ തിരക്കൊഴിയുന്ന നേരവും നോക്കി കാത്തിരിപ്പുണ്ട് ഒത്തിരി കുഞ്ഞുങ്ങൾ പല വീടുകളിലും. സംസ്ഥാന രാഷ്ട്രീയം ആകാംക്ഷയുടെയും ഉദ്വേഗത്തിന്റെയും നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സായാഹ്നത്തിലാണ് കേരള രാഷ്ട്രീയത്തിലെ ഈ അതികായകൻ ആകുല ചിന്തകളൊന്നുമില്ലാതെ തന്റെ കൊച്ചുമകനോടൊപ്പം ചെലവഴിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കുഞ്ഞുങ്ങളോടൊപ്പം മനസ്സ് തുറന്ന് വ്യാപരിക്കുമ്പോൾ ആകുലതകൾക്ക് ഏറെ അവധി കൊടുക്കുവാൻ നമുക്കാവും എന്ന് തിരുവനന്തപുരത്തെ ജഗതിയിലുള്ള ഈ വീട് നമ്മളെ പഠിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത് എന്ന ബൈബിൾ വാക്യം ഈ വീട്ടിൽ മാംസം ധരിക്കുന്നു.